ഉറക്കത്തിൽ ശ്വസനം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ. സ്ലീപ്പ് ആപ്നിയ പലതരത്തിലുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതലായി കാണുന്നത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അഥവാ OSA ആണ്. എന്താണ് ഈ സ്ലീപ്പ് ആപ്നിയയിൽ സംഭവിക്കുന്നത്? ഉറങ്ങുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പേശികൾ പൊതുവെ അയയുകയാണ്, അതായത് റിലാക്സ്ഡ് ആവുകയാണ് ചെയ്യുന്നത്. ഈ സമയം നമ്മുടെ ശ്വാസനാളങ്ങളിൽ ഉള്ള എയർ ഫ്ലോ തടസ്സപ്പെടുന്നു. പ്രത്യേകിച്ചും നമ്മുടെ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട്, അതായത് നമ്മുടെ മൂക്ക് മുതൽ തൊണ്ട വരെയുള്ള ഭാഗത്തെ ശ്വാസ തടസ്സം അനുഭവപ്പെടുകയും അതുമൂലം ഉറങ്ങുന്ന സമയത്ത് ഈ OSA ഉള്ള വ്യക്തികളിൽ ശ്വസനം ഒരു നിമിഷത്തേക്ക് നിലയ്ക്കുകയും ചെയ്യും. എന്തൊക്കെയാണ് OSA ഉണ്ടോ എന്ന് അറിയാൻ കഴിയുന്ന ലക്ഷണങ്ങൾ? ഏറ്റവും കോമൺ ആയിട്ടുള്ള ലക്ഷണം കൂർക്കം വലിയാണ്. OSA രോഗികളിൽ മിക്കവാറും എല്ലാവരും തന്നെ കൂർക്കം വലി ഉള്ളവരായിരിക്കും. സാധാരണഗതിയിൽ ഇത് രോഗിക്ക് സ്വയം മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അവരുടെ ഒപ്പമുള്ള മറ്റു കുടുംബാംഗങ്ങളായിരിക്കും ഇത് ചൂണ്ടിക്കാട്ടുക. ഇതുകൂടാതെ ഉറക്കത്തിൽ ശ്വാസം നിലച്ചു പോവുക, ഉറക്കത്തിൽ ശ്വാസം മുട്ടി ഞെട്ടി ഉണരുക തുടങ്ങിയ ലക്ഷണങ്ങളും കാണാം. അമിതമായി പകൽ ഉറങ്ങുന്ന ശീലം ഇത്തരം രോഗികളിൽ നമുക്ക് കോമൺ ആയിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ, അതായത് പുസ്തകം വായിക്കുകയോ TV കാണുകയോ അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് അറിയാതെ ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരിക, മാനസിക പിരിമുറുക്കം ഉണ്ടാവുക, ഇതൊക്കെ OSAയുടെ വിവിധ ലക്ഷണങ്ങളാണ്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയുടെ കാരണങ്ങൾ എന്തെല്ലാം? അമിത ഭാരമുള്ളവരിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കഴുത്തിനു ചുറ്റും അമിതമായി വണ്ണമുള്ള വ്യക്തികൾ, അവിടെ കൂടുതൽ അവരുടെ ശ്വാസനാളങ്ങൾ ചുരുങ്ങാനുള്ള സാധ്യതയും OSA വരാനുള്ള റിസ്ക് ഇത്തരം ആളുകൾക്ക് കൂടുതലാണ്. മറ്റൊരു കാരണം, സ്വതവേ തന്നെ ഇടുങ്ങിയ ശ്വാസനാളങ്ങളുള്ള വ്യക്തികളുണ്ട്, അവർക്കും OSA വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പർ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, മൂക്കിൻ്റെ പാലത്തിന് വളവ് അല്ലെങ്കിൽ മൂക്കിൽ പോളിപ്പുകൾ വളരുക, ഇതൊക്കെ ശ്വാസതടസ്സം സൃഷ്ടിക്കുകയും OSA വരാനുള്ള സാധ്യതകളും കൂട്ടുന്നു. ഇതുകൂടാതെ ചില മെഡിക്കൽ കണ്ടീഷൻസ്, തൈറോയിഡ് പോലെയുള്ള അസുഖങ്ങളുള്ളവർക്കും OSA വരാം. മറ്റൊരു കാരണമായി കാണുന്നത് അമിതമായ മദ്യപാനം അല്ലെങ്കിൽ ചില സെഡേറ്റീവ് മരുന്നുകളുടെ ഉപയോഗം, പുകവലി, ഇതൊക്കെയാണ്. നിങ്ങൾക്ക് സ്ലീപ്പ് ആപ്നിയ ഉണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം? സ്ലീപ്പ് ആപ്നിയ നമ്മുടെ ശ്വാസകോശത്തിലേക്കുള്ള എയർ ഫ്ലോ കുറയ്ക്കുന്നത് കൊണ്ട് ശരീരത്തിലേക്ക് കിട്ടുന്ന ഓക്സിജൻ്റെ അളവ് കുറയ്ക്കുകയാണ് ചെയ്യുക. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ലീപ്പ് ആപ്നിയ ഉള്ളവരിൽ അവരുടെ ഹൃദയമിടിപ്പിന് വേരിയേഷൻ ഉണ്ടാകാം, അവരുടെ ബ്ലഡ് പ്രഷർ വേരിയേഷൻ ഉണ്ടാകാം. അതുകൊണ്ട് ഇവർക്ക് പ്രമേഹം, അതുപോലെ രക്തസമ്മർദ്ദം തുടങ്ങിയ അസുഖങ്ങൾ വരാനുള്ള സാധ്യത സാധാരണ ആളുകളെക്കാൾ വളരെ കൂടുതലാണ്. ഇതിൻ്റെ ഫലമായി ഇവർക്ക് ഹൃദ്രോഗം ഉണ്ടാകാനുള്ള റിസ്ക് ഉണ്ട്. അതുപോലെ തന്നെയാണ് OSA രോഗികൾക്ക് സ്ട്രോക്ക് ഉണ്ടാകാനുള്ള റിസ്ക്കും കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? സാധാരണഗതിയിൽ രോഗി ഉറങ്ങുമ്പോഴാണ് ഈ ശ്വാസതടസ്സം ഉണ്ടാകുന്നത്. അതുകൊണ്ട് സ്ലീപ്പ് സ്റ്റഡി, അതായത് രോഗി ഉറങ്ങുമ്പോൾ ചെയ്യുന്ന ഒരു ടെസ്റ്റാണത്. സ്ലീപ്പ് സ്റ്റഡി ചെയ്തിട്ടാണ് നമ്മൾ രോഗനിർണയം നടത്തുന്നത്. ഈ സ്ലീപ്പ് സ്റ്റഡി ചെയ്യുമ്പോൾ ശ്വാസകോശത്തിലേക്കുള്ള എയർ ഫ്ലോ, അതുപോലെ ശരീരത്തിലെ ഓക്സിജൻ്റെ അളവ്, ഹൃദയമിടിപ്പിൻ്റെ വേരിയേഷൻസ്, തലച്ചോറിലേക്കുള്ള സിഗ്നൽസ്, അതായത് ബ്രെയിൻ വേവ്സിൻ്റെ വേരിയേഷൻസ് തുടങ്ങി ഒട്ടനേകം പാരാമീറ്റേഴ്സ് ഈ സ്റ്റഡി ചെയ്യുന്ന സമയത്ത് പേഷ്യൻ്റ് ഉറങ്ങുന്ന അത്രയും സമയം നോക്കുന്നതാണ്. അതിനുശേഷം ഇതിൻ്റെ റിസൾട്ട് ഇൻ്റർപ്രിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ രോഗിക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുന്നത്. സ്ലീപ്പ് സ്റ്റഡി ചെയ്യുമ്പോൾ OSA ഉള്ള ഒരു വ്യക്തിക്ക് 1 മണിക്കൂറിൽ എത്ര പ്രാവശ്യം അവരുടെ ശ്വാസം നിന്നുപോയി എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ഇത് മണിക്കൂറിൽ 5 തവണയിൽ കൂടുതലുണ്ടെങ്കിൽ ആ രോഗിക്ക് OSA ഉണ്ടെന്ന് നമുക്ക് വ്യക്തമാകുന്നു. ഇത് 15 തവണയിൽ കൂടുതൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അസുഖം വളരെ തീവ്രത കൂടിയതായിട്ടാണ് കണക്കാക്കുന്നത്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എങ്ങനെ ചികിത്സിക്കാം? ഒന്നാമതായി ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ഇതിലൊരു പ്രധാന ഭാഗം വഹിക്കുന്നു. പ്രത്യേകിച്ചും അമിതവണ്ണമുള്ളവർ കൃത്യമായ വ്യായാമം വഴി ശരീരഭാരം കുറയ്ക്കുക, അതുപോലെ പുകവലി, മദ്യപാനം എന്നിവ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. സ്ലീപ്പിംഗ് പിൽസ് ഉപയോഗിക്കുന്നവർ അതിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ഇതൊക്കെ വഴി നമുക്ക് OSAയുടെ ലക്ഷണങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. പിന്നീട് OSA ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് CPAP തെറാപ്പി അഥവാ കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ.
ഒരു പ്രത്യേക അളവിൽ പ്രഷർ സപ്പോർട്ട് കൊടുത്തിട്ട് ശ്വാസനാളങ്ങൾ അടഞ്ഞു പോകാതിരിക്കാൻ സഹായിക്കുന്ന ഒരു ചികിത്സാ രീതിയാണിത്. CPAP മെഷീൻസ് നമുക്ക് രോഗി ഉറങ്ങുന്ന സമയത്ത് മുഖത്ത് ഘടിപ്പിച്ചിട്ട് ഉറങ്ങാവുന്നതാണ്. അതിൽ നിന്നും നമുക്ക് പ്രഷർ സപ്പോർട്ട് കൊടുക്കാൻ സാധിക്കുന്നു. അങ്ങനെ അവരുടെ എയർവേസ് ഉറങ്ങുന്ന സമയത്ത് ഓപ്പൺ ആയിരിക്കുകയും അവർക്ക് OSA കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും ശ്വാസതടസ്സവും ഒക്കെ പൂർണ്ണമായിട്ടും ഒഴിവാകുകയും ചെയ്യും. ഇത് വളരെ ഫലപ്രദമായ ഒരു ചികിത്സാ രീതി തന്നെയാണ്. ഇതുകൂടാതെ ചുരുക്കം ചില പേഷ്യൻസിൽ ചില ഓപ്പറേഷനുകൾ സർജിക്കൽ കറക്ഷൻ വഴി മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. പ്രത്യേകിച്ചും മൂക്കിൻ്റെ അല്ലെങ്കിൽ തൊണ്ടയുടെയൊക്കെ ചില പ്രശ്നങ്ങളുള്ളവർക്ക് ചെറിയ സർജറീസ് വഴി അവരുടെ ശ്വാസതടസ്സം മാറ്റിയെടുക്കാവുന്നതും കൂടിയാണ്.